ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ടു സെഡ് ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ 390 കോൺസ്റ്റബിളിൻ്റെ വേക്കൻസിയുമായി പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷനിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, അതുപോലെ എന്തെല്ലാമാണ് അതിൻ്റെ യോഗ്യതകൾ എന്നുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പുതിയ ന്യൂസുകളും വീഡിയോ അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും ഓൺ ആക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. മൈ നെയിം ഈസ് റംഷാദ്, വെൽക്കം ടു മൈ ന്യൂ വീഡിയോ വ്ളോഗ്. ഈ ഒരു വേക്കൻസിയുടെ ഒറിജിനൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ആ ഒരു നോട്ടിഫിക്കേഷൻ മൊത്തമായി വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അപേക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി, മാഹി ഉൾപ്പെടെയുള്ള പുതുച്ചേരി സ്റ്റേറ്റിൽ, പുതുച്ചേരി സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ മായി ഉൾപ്പെടെയുള്ള പുതുച്ചേരി സംസ്ഥാനത്തെ സ്ഥിര താമസക്കാർക്ക് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ വേക്കൻസി പോലീസ് കോൺസ്റ്റബിൾ ആണ്. അതിൽ 390 വേക്കൻസികളാണ് ഉള്ളത്. അതിൻ്റെ കാറ്റഗറി റിസർവേഷൻ ഞാൻ പറഞ്ഞു, ജനറൽ 199, MBC 70, OBC 42, SC 62, EBC 7, BCM 7, BTO, ST 3, അങ്ങനെയാണ് റിസർവേഷൻ കാറ്റഗറി വരുന്നത്. മൊത്തം 390 വേക്കൻസികളുള്ളത്. ഇതിൻ്റെ യോഗ്യത എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ആണ്. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. ഇതിൻ്റെ സ്കെയില് 21,700 രൂപയാണ് ഇതിൻ്റെ ശമ്പളം പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ വയസ്സ് എന്ന് പറഞ്ഞാൽ 18-22 വയസ്സാണ്. 22/9/2018 വയസ്സ് കണക്കാക്കുക. അതുപോലെ തന്നെ OBC, SC, ST, OBC മൂന്നും, SC, ST മൂന്നും 5 വയസ്സിൻ്റെയും ഇളവുകൾ ഉണ്ടാവും. 3 കാറ്റഗറി ആയിട്ടാണ് ഇതിൻ്റെ ചെക്ക് ചെയ്യുക എക്സാമുകൾ. ഒന്നാമത്തത് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, ഫിസിക്കൽ മെഷർമെൻ്റ് ആണ്. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, പിന്നെയാണ് റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ മൊത്തം ഹൈറ്റ് പുരുഷന്മാർക്ക് വേണ്ടത് 165 സെൻറ്റിമീറ്ററിൽ കുറയാൻ പാടില്ല. അതുപോലെ 81-86 ചെസ്റ്റ് ഉണ്ടായിരിക്കണം. വെയ്റ്റ് എന്ന് പറഞ്ഞത് ബോഡിക്ക് അനുസരിച്ചുള്ള വെയ്റ്റും ഉണ്ടായിരിക്കണം. വുമൺ ആണെങ്കിൽ 154 സെൻറ്റിമീറ്ററിൽ കുറയാൻ പാടില്ല. അതുപോലെ തന്നെ 45 കിലോ മിനിമം വെയ്റ്റും ഉണ്ടായിരിക്കണം. സെലക്ഷൻ പ്രൊസീജിയർ ഫസ്റ്റ് ഫിസിക്കൽ മെഷർമെൻ്റ് ആണ്, പിന്നെ വരുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്, അതിന് ശേഷം റിട്ടേൺ ടെസ്റ്റ് ആണ്. റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്ന 200 questions ആയിരിക്കും. റീജിയണൽ ലാംഗ്വേജിലായിരിക്കും. കന്നഡ, അതുപോലെ തന്നെ തെലുങ്ക്, മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിലായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. ഇതിൻ്റെ എഫിഷ്യൻസി, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് 4 ഘട്ടങ്ങളിലായിട്ടാണ്. 800 മീറ്റർ ഓട്ടം, 800 മീറ്റർ 2:50 കൊണ്ട്, ലോങ് ജമ്പ് 3.8 മീറ്റർ, അതുപോലെ ഹൈ ജമ്പ് 1.20 മീറ്റർ, 100 മീറ്റർ റൺസ് 19 സെക്കൻഡിൽ. ഫീമെയിലിനാണെങ്കിൽ സ്റ്റേജ് 3 സ്റ്റേജ് ആണുള്ളത്. 1 200 മീറ്റർ ഓട്ടമാണ്, പിന്നെ ലോങ് ജമ്പ്, ഹൈ ജമ്പ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22/9/2018 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇത് അപേക്ഷിക്കേണ്ട ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. www.police.pondicherry.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, നിങ്ങൾ സന്ദർശിക്കാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ന്യൂസുകളും നോട്ടിഫിക്കേഷനും ഒക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.